الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون صلى الله على سيدنا محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا أما بعد فيا أيها الناس أوصيكم عباد الله ونفسي أولا بتقوى الله فقد قال الله سبحانه وتعالى يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون الله سبحانه وتعالى അവൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ട് ജീവിക്കുവാൻ നമുക്കൊക്കെ തോഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയരായി അവൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിതം നയിക്കണമെന്ന് ഞാൻ എൻ്റെ ശരീരത്തോടും നിങ്ങളെല്ലാവരോടും വസീയത്ത് ചെയ്യുകയാണ് ഓർമ്മപ്പെടുത്തുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, വളരെ കാലമായി കാത്തിരുന്ന വിശുദ്ധ മാസത്തെ വരവേൽക്കുവാനും ഫറളായ ചില നോമ്പുകളൊക്കെ അനുഷ്ഠിക്കുവാനും അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കൊക്കെ തൗഫീഖ് നൽകി. നമ്മുടെ ജീവിതത്തിൽ ഒരു മുഅ്മിൻ എന്ന നിലയിൽ നമുക്ക് കിട്ടാവുന്ന അനുഗ്രഹങ്ങളിൽ, സൗഭാഗ്യങ്ങളിൽ വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. കാരണം നമ്മൾ മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഭൂമിലോകത്ത് ബാഹ്യമായ നിലയിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന സുഖദുഃഖങ്ങളുടെ ഒക്കെ അപ്പുറത്ത് അദൃശ്യമായി അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന പരലോകത്തിൻ്റെ സുഖവും ദുഃഖവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പരലോകത്തിൻ്റെ സുഖങ്ങൾ എങ്ങനെ കരസ്ഥമാക്കാൻ കഴിയുമെന്ന ആഗ്രഹത്തോടുകൂടി, ആവേശത്തോടുകൂടി അമലുകളിൽ വ്യാപൃതരാകുകയും മരണാനന്തര ജീവിതത്തിൽ നരകമോ നഷ്ടമോ വന്നു ഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്നും പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാകുന്നത്, യഥാർത്ഥ വിജയികളാകുന്നത്. കാരണം ഈ ഭൗതിക ലോക ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരുതരം കളിതമാശയാണ്. ഇന്നമൽ ഹയാത്തു ദുനിയ ലഅബുൻ വലഹുവൻ വസീനത്തുൻ വതഫാഖുറും ബൈനകും, ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണ്. അതിലൊന്നും കഥയില്ല, കാര്യമില്ല, ഒരു കളിതമാശ പോലെ മാത്രമാണ്. കുറച്ച് നാളത്തേക്ക് വേണ്ടിയോ കുറഞ്ഞ നേരത്തേക്ക് വേണ്ടിയോ മാത്രം നമ്മൾ പരസ്പര ധാരണയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിം മാത്രമാണ് ഈ ഭൗതിക ജീവിതം എന്ന് അള്ളാഹു പറയുന്നു. മാത്രമല്ല, ഈ ഭൗതികമായ വിഭവങ്ങളും വസ്തുക്കളും സുഖദുഃഖങ്ങളും ഒക്കെ വളരെ വ്യക്തമായ വഞ്ചനയുടെ ചരക്കാണ് എന്ന് അള്ളാഹു പറയും. ഉമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉഹു, പുറമേ കാണുന്ന പകിട്ടുകൾ, പുറമേ കാണുന്ന പളവളക്കങ്ങൾ, ആകർഷണീയതകളല്ല അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഉമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉഹു, ഈ ഭൗതിക ജീവിതവും അതിൻ്റെ വിഭവങ്ങളും തീർച്ചയായും വഞ്ചനയുടെ ചരക്കുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ തന്നെ പറഞ്ഞു പോയത്, നമ്മൾ മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ്, അള്ളാഹു വിശ്വസിക്കുന്നവർ.
അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവർ, അദൃശ്യമായ നിലയിൽ, ഗൈബിയായ നിലയിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെയും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളിലൂടെയും നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സത്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ലഭിക്കാവുന്ന മഹാഭാഗ്യങ്ങളിൽ ഒന്നാണ് പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. റമദാനിലെ ഓരോ അമലുകൾക്കും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന പരലോകത്തിന്റെ നന്മകളെ പരിഗണിക്കുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില ഹദീസുകൾ നമ്മൾ പറഞ്ഞു കേൾക്കാറില്ലേ, അതിന് ദുനിയാവും ദുനിയാവിലുള്ള മുഴുവൻ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞു കേൾക്കാറില്ലേ. ഈ ഹദീസിന്റെ ആശയം എന്താ, ഈ ഹദീസിന്റെ അർത്ഥം എന്താ പ്രിയപ്പെട്ടവർ? നമ്മളുടെ നോട്ടത്തിൽ വളരെ ചെറുതെന്ന് തോന്നുന്ന ഒരു കാര്യം, വളരെ ചെറുതെന്ന് തോന്നുന്ന ഒരു കാര്യം, ലഹദുവത്തും ഫീ സബീലില്ലാഹി ഔ റൗഹത്തും ഖൈറും മിന ദുനിയ വമാ ഫീഹ, അല്പസമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനനെ സംബന്ധിച്ചിടത്തോളം അല്പസമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നുള്ളത്, അത് രാവിലെ ആകട്ടെ വൈകിട്ടാകട്ടെ, നമ്മൾ വലിയ വിലയൊന്നും കൽപ്പിക്കാത്ത ഒരു ചെറിയ കാര്യമായി തോന്നുന്ന ആ സംഗതിയെ കുറിച്ചിട്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ഖൈറും മിന ദുനിയ വമാ ഫീഹ, അത് ഈ ദുനിയാവും ദുനിയാവിലുള്ള മുഴുവൻ വസ്തുക്കളും കിട്ടുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞു. കാരണം ഈ ദുനിയാവിലുള്ള മുഴുവൻ വസ്തുക്കളും ഒരാൾക്ക് ലഭിച്ചാലും ആ വസ്തുക്കളൊന്നും അവന്റെ ഇഷ്ടപ്രകാരം അവൻ ഉപയോഗിക്കാനും അനുഭവിക്കാനും സാധിച്ചോളണമെന്നില്ല. എല്ലാ വസ്തുക്കളെയും ഉടമസ്ഥാവകാശമാക്കി വച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആയുസ്സിൽ അവൻ ഉടമസ്ഥതയൊന്നുമില്ലല്ലോ, അവന്റെ ആരോഗ്യത്തിൽ അവൻ ഉടമസ്ഥതയൊന്നുമില്ലല്ലോ. എന്റെ കൈകളിൽ അധികാരമുണ്ട്, ധനമുണ്ട്, എന്റെ കൈകളിൽ ആൾബലമുണ്ട്, എന്റെ വാക്കുകൾ കേട്ടനുസരിക്കാൻ ജനങ്ങൾ എന്നോടൊപ്പമുണ്ട്, പലതും എന്റെ കയ്യിൽ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എന്റെ ആരോഗ്യം എന്റെ കയ്യിലല്ലല്ലോ, എന്റെ ആഫിയത്ത് എന്റെ കയ്യിലല്ലല്ലോ, എന്റെ ആയുസ് എന്റെ കയ്യിലല്ലല്ലോ, എന്റെ ആയുസിന്റെ പിടി, ഞാൻ ഇഷ്ടപ്പെടാത്ത നിലയിൽ കൈകാര്യം ചെയ്യുന്നത് രാജാതിരാജനായ അള്ളാഹുവാണ്, അള്ളാഹുവാണ്. പ്രിയപ്പെട്ടവരെ, ആ നിലയിൽ ആലോചിക്കുമ്പോൾ ഇന്നലെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആലെ ഇമ്രാൻ തറാവീഹ് നമസ്കാരത്തിൽ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ തൊട്ടുണർത്തിക്കൊണ്ട് പടച്ചവന്റെ വചനങ്ങൾ പലതും പാരായണം ചെയ്ത് കേട്ട കൂട്ടത്തിൽ നമ്മളൊക്കെ സ്ഥിരമായി പ്രസംഗത്തിലും മറ്റും പറയുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു വചനം അള്ളാഹു ഓതി, നമ്മുടെ ഇമാമു നീട്ടി ഓതി, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും എല്ലാ മനുഷ്യരും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യുന്നതാണ്. അതെല്ലാവർക്കും അറിയാനിട്ടാണോ പ്രിയപ്പെട്ടവരെ? എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതിയാണ്. പക്ഷേ എല്ലാവർക്കും അറിയുമെങ്കിലും മരണത്തെ രുചിക്കുന്ന ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് അവന്റെ ജീവിതം തീരുകയല്ലോ എന്ന തിരിച്ചറിവ് അവനുണ്ടാകണം. وإنما توفون أجوركم يوم القيامة. തീർച്ചയായും എല്ലാ ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. وإنما توفون أجوركم يوم القيامة, എന്നിട്ടോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്വാനങ്ങളുടെയും പണികളുടെയും പ്രവർത്തനങ്ങളുടെയും പരിണിത ഫലത്തെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരുന്നതിന് വേണ്ടി, നിങ്ങളെ അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ അതൊക്കെ ഖിയാമത്തിന്റെ ദിവസത്തിൽ പ്രത്യക്ഷപ്പെടുത്തുകയും അവിടെയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിജയിയാണോ പരാജയിയാണോ എന്ന് അവസാനമായി അന്തിമമായി തീരുമാനിക്കപ്പെടുന്നത്. അവിടെ ആരെങ്കിലും നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തപ്പെടുകയും നരകത്തിൽ നിന്നും വിദൂരമാക്കപ്പെടുകയും വഉദ്ഖില അൽജന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ ഫഖദ് ഫാസ്, അവൻ വിജയിയായി. അവിടെയാണ് വിജയം. അള്ളാഹു എനിക്ക് നിങ്ങൾക്കുമൊക്കെ ആ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അന്തിമമായി പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിജയിയാണോ പരാജയിയാണോ എന്ന് തീരുമാനിക്കേണ്ടത് അവിടെയാണ്. ഇന്ന് ഇപ്പോൾ
നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൗതിക ജീവിതം അതൊരു അസലല്ല, അർത്ഥശൂന്യമാണത്, അത് വഞ്ചനയുടെ ചരക്കാണ്. നമ്മൾ വിചാരിക്കുന്നത് ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ജീവിത വിഭവങ്ങളും ഉപാധികളും വർദ്ധിതമായ നിലയിൽ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ തരക്കടില്ല രക്ഷപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കും. മറ്റൊരു വിഭാഗം കുറെ കഷ്ടതകളിലും പ്രയാസങ്ങളിലും ദുരിതങ്ങളിലും ദാരിദ്ര്യങ്ങളിലും വേദനകളിലും രോഗങ്ങളിലും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ കാര്യം പോക്ക എന്നാണ് നമ്മൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല എന്ന് പറച്ചവൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും, അങ്ങനെയല്ല. അടുത്ത ആയത്ത് വളരെ ശ്രദ്ധേയമായിരുന്നു. അടുത്ത ആയത്ത് മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളായ ഇന്നത്തെ നമ്മളുടെ അവസ്ഥകളെ മുന്നിൽ വെച്ചുകൊണ്ട് ഓതി കേട്ടപ്പോൾ ചെറുപ്പക്കാരൊക്കെ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, ഒന്ന് നന്നായി ആലോചിക്കൂ പ്രിയപ്പെട്ടവർ. അള്ളാഹു പറയുന്ന വചനം നമ്മളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആലോചിക്കാൻ ശ്രമിച്ചാൽ വളരെ രസകരമായി ലളിതമായി നമുക്കൊരു വസ്തുതയെ പറച്ചവൻ ബോധ്യപ്പെടുത്തി തരികയാണ്. മക്കളെ, കുഞ്ഞുങ്ങളെ, സഹോദരങ്ങളെ, ഈ കാണുന്നതൊന്നും കണ്ട് നിങ്ങൾ കണ്ണുമഞ്ഞളിച്ചു പോകരുത്. ജീവിതം എന്ന് പറഞ്ഞാൽ ബാഹ്യമായ നിലയിൽ ഇസ്ത്രി ഉടയാത്ത കുപ്പായം ഇട്ടുകൊണ്ട് കണ്ടാൽ ഞാനത് കരക്കേടില്ലാത്ത ആളാണെന്ന് തോന്നുന്ന തരത്തിൽ നേരം വെളുത്ത് എഴുന്നേറ്റ് ഒരു കൂടിയ കാറിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാഞ്ഞു കളിച്ചിട്ട് ചില്ലറ അടിച്ചുപൊളികളൊക്കെ നടത്തുമ്പോൾ അതാണ് ജീവിത വിജയം എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നീ അറിയോ അവന്റെ ഉള്ളിൽ അവനെ അലട്ടുന്ന 1000 പ്രയാസങ്ങൾ ഉണ്ടാവില്ലേ, 1000 വേദനകൾ ഉണ്ടാവില്ലേ, നൊമ്പരങ്ങൾ ഉണ്ടാവുകയില്ലേ? നമ്മൾ ഈ ബാഹ്യമായ നിലയിൽ കാണുന്ന കളികളല്ല യഥാർത്ഥ ജീവിതം എന്ന വസ്തുത നിങ്ങൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ആലോചിച്ചു, അള്ളാഹു സുബ്ഹാനഹു വതാല പറഞ്ഞ ഈ രണ്ട് വചനങ്ങളും ചേർത്ത് പറയുമ്പോൾ ഇവിടെ ആളുകൾ ഓടിക്കളിക്കുകയാണ്. അഹങ്കാരത്തോടുകൂടി അഹന്തയോടുകൂടി തലക്കണത്തോടുകൂടി കഴിഞ്ഞുകൂടുകയാണ്. അവരുടെ ബാഹ്യമായ പോലോ ഗ്രൂപ്പോ ഒക്കെ കാണുമ്പോൾ കാണുന്നവർക്ക് കൊതി തോന്നും, ഓ അവനെപ്പോലെ ഞാനും ആയില്ലല്ലോ എന്ന് ആശിക്കും, വിചാരിക്കും. പക്ഷേ അവന്റെ ഉള്ളിൽ ഉരുണ്ടുകൂടിയിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മൾ അറിയുന്നില്ലല്ലോ. അവന്റെ കുടുംബ പ്രയാസങ്ങളും രോഗപ്രതിസന്ധികളും നമ്മൾ പുറത്തറിയുന്നില്ലല്ലോ. അതിന്റെ അക്ക അപ്പുറത്തേക്ക് ഒരു പക്ഷേ ഇതൊന്നും വകവെക്കാതെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് സുഖമായി ജീവിക്കുന്ന ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം താമസിയാതെ എവിടെയെങ്കിലും ഒരിടത്ത് മറിഞ്ഞു വീണ് മരിച്ചു പോകുമ്പോൾ ആ മരണം എന്തിലേക്കാണ് എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? ആ മരണം സ്വർഗത്തിലേക്കാണോ അല്ല നരകത്തിലേക്കാണോ? യഥാർത്ഥത്തിൽ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവരുടെ ഈ ഭൗതിക ജീവിതത്തിന്റെ നേരവും സമയവും അധ്വാനവും കഴിവുകളും ഒക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരലോകത്ത് വിജയം പ്രാപിക്കുന്നത് എപ്പോഴാണ്? നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഉറപ്പുവരികയും ചെയ്യുമ്പോഴാണ്. നമ്മൾ നമ്മുടെ കുട്ടികൾ കളിക്കുന്നില്ലേ ഫുട്ബോൾ എന്ന പേരിൽ ഒരു കളി, അപ്പുറവും ഇപ്പുറവും രണ്ട് പോസ്റ്റുകൾ വെച്ച് നടുത്ത് കുറെ ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവേശത്തോടുകൂടി ഓടി കളിക്കുകയാണ്. ആ കളിയുടെ ഇടയിൽ ചില ആളുകൾ വല്ലാതെ മികവ് പ്രകടിപ്പിക്കും, ഭയങ്കരമായ മികവ് പ്രകടിപ്പിക്കും. ഞാൻ ഇന്നലെ ഓർത്ത ഈ ഖുർആൻ ഓതിക്കേട്ടപ്പോൾ ഓർത്ത ഒരു ഉദാഹരണം അതായിരുന്നു. പ്രിയപ്പെട്ടവർ, ആ ഓട്ടത്തിൽ നമ്മൾ എല്ലാവരും കൈയടിക്കും, ഭയങ്കരമായി ആവേശത്തോടുകൂടി കൂക്കി വിളിക്കും, അവനെ ആശീർവദിക്കും. അവന്റെ കളി എന്തൊരു കളിയാണ്! ആ കളിയുടെ ഇടയിൽ അവൻ ഓടുന്നു, ചാടുന്നു, മറ്റുള്ളവരെ കബളിപ്പിക്കുന്നു, കളിപ്പിക്കുന്നു, അവരിൽ നിന്നും പന്ത് കൈക്കലാക്കുന്നു. അവന്റെ ഒരു കാലുണ്ട്, മികവോടുകൂടി അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉന്തി കളിക്കുന്നു, തത്തിക്കളിക്കുന്നു. ചിലപ്പോൾ ചില ആളുകൾ ആ കളിയുടെ ആവേശത്തിൽ ഓടി മറിഞ്ഞു വീഴുന്നു, കൈയൊടിയുന്നു, കാലൊടിയുന്നു, ഫ്രാക്ചർ ആകുന്നു, രോഗിയാകുന്നു, ചില ആളുകൾ ആശുപത്രിയിൽ പോകുന്നു. ഇതൊക്കെ കളിയുടെ ഭാഗമാണ്. ചില ആളുകൾ അവരുടെ മികവിന്റെ ഭാഗമായി ഓടി നടന്നുള്ള കളിയിൽ അവർ പല മികവും പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ട് നമ്മൾ കൈയടിക്കുന്നു, കൂക്കി വിളിക്കുന്നു, ആശീർവദിക്കുന്നു. മറുഭാഗത്ത് കുറെ ആളുകൾ അങ്ങനെ ഓട്ടത്തിലും ആവേശത്തിലും മറിഞ്ഞു വീണ് ഫ്രാക്ചറായി രോഗിയായി കിടന്നുപോയി പ്ലാസ്റ്റർ ഇട്ടു അങ്ങനെയും കാണുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ കളിയെന്ന് പറഞ്ഞാൽ അതിന്റെ അന്തിമമായ റിപ്പോർട്ടും റിസൾട്ടും വരുമ്പോൾ ഇതൊന്നും അല്ലല്ലോ, നിനക്ക് വീണപ്പോൾ കയ്യിൽ എത്ര ഫ്രാക്ചർ ഉണ്ട് എന്ന് എന്നെ നോക്കിയിട്ടാണോ കളിയിലെ കേമനെ തീരുമാനിക്കുന്നത്? ശരിക്കും ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, നിന്റെ കാലിലും കയ്യിലും ഒക്കെ ഇട്ടിട്ടുള്ള പ്ലാസ്റ്ററിന്റെ എണ്ണം എണ്ണി നോക്കിയിട്ടാണോ കളിയിലെ കേമൻ മാൻ ഓഫ് ദ മാച്ച് എന്നൊക്കെ പറയാറുള്ളത്? അതല്ലെങ്കിൽ 10,000 പ്രാവശ്യം ബോള് മറ്റവന്റെ കാലിൽ നിന്നും ഇങ്ങോട്ട് തട്ടി അവന്റെ കാലിലേക്ക് അങ്ങോട്ട് തട്ടി മികവ് പ്രകടിപ്പിച്ച് കയ്യടി വാങ്ങി നിന്നെയാണോ മാൻ ഓഫ് ദ മാച്ച് ആയിട്ട് പറയുക? ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ, അതൊന്നുമല്ല.
അന്തിമമായ നിലയിൽ വിജയം തീരുമാനിക്കപ്പെടുന്നത്. ഈ രണ്ട് പോസ്റ്റുകളുടെ ഇടയിലൂടെ കൃത്യമായി തന്റെ ശത്രുവിനെ പരാജയപ്പെടുത്തിയിട്ട് അപ്പുറത്തേക്ക് ഉന്തിയിട്ട ആളുകൾക്കാണ് മാൻ ഓഫ് ദി മാച്ച് എന്ന പദവി കൊടുക്കുക, കപ്പ് കൊടുക്കുക. ഞാൻ ഇന്നലെ ആലോചിച്ചു, അല്ലാതെ രാത്രിയിലൊക്കെ പടച്ചവനോട് ദുആ ചെയ്തു, അല്ലാഹുവേ ഈ പരിശുദ്ധ റമദാൻ നീ ഞങ്ങൾക്ക് തന്നത് എന്തിനാണെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് പൂർത്തിയായി. فَمَنْ زُحْزِحَ عَنِ النَّارِ وَأُدْخِلَ الْجَنَّةَ فَقَدْ فَازَ فَمَنْ زُحْزِحَ عَنِ النَّارِ وَأُدْخِلَ الْجَنَّةَ فَقَدْ فَازَ. ഒരു ഭാഗത്ത് നമ്മൾ നിങ്ങളെ കുപ്പായം തലയ്ക്കൊക്കെ കെട്ടി നീണ്ട നീണ്ട പ്രസംഗങ്ങളൊക്കെ നടത്തി തരക്കേടില്ലാത്ത ആളാണെന്ന വിചാരത്തോടു കൂടി ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞു നടക്കുകയാണ്. ഓ, ആളുകളൊക്കെ ഉസ്താദെന്ന് തങ്ങളൊന്നും മുസ്ലിയാരെന്നും വായുവെന്നും ഒക്കെ വിളിച്ചു പറയാണ്. പക്ഷെ അന്തിമമായ വിജയം അവിടെ ഒന്നും അല്ലല്ലോ. അന്തിമമായ വിജയം മലക്കുൽ മൗത്ത് ഇസ്രായീൽ അലൈഹിസ്സലാം വന്ന് യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത മർദിയ എന്ന് പറയുമ്പോൾ, അല്ലാഹുവേ ഞാൻ നിന്റെ അടിമയായ നിലയിൽ ഇത്രയും കാലം ജീവിച്ചതുപോലെ ഇന്ന് നീ എന്നെ വിളിച്ചപ്പോൾ നിന്നിലേക്ക് ഞാൻ തിരിച്ചു വരികയാണെന്ന സന്തോഷത്തോടുകൂടി, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിം മലായിക. ഇത്രയും കാലം ഞാൻ പറഞ്ഞത് അല്ലാഹു എന്റെ റബ്ബാണ്, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ്, ഇത്രയും കാലം ഞാൻ പ്രസംഗിച്ചത് അല്ലാഹുവാണ് എന്റെ റബ്ബെന്നാണ്, അല്ലാഹുവാണ് എന്റെ പരിപാലകൻ, അള്ളാഹുവാണ് എന്റെ പരിപാലകൻ എന്ന് പറഞ്ഞാൽ എന്താ പ്രിയപ്പെട്ടവർ, അതിന്റെ അർത്ഥം നമ്മൾ സാധാരണ മദ്രസയിലും മറ്റുമൊക്കെ പറഞ്ഞു പഠിച്ചിട്ടുള്ള ആ ഒരു പഠനം മാത്രമല്ല, ജീവിത പ്രയാസങ്ങളുടെ നടുവിലൂടെ നടന്നു നീങ്ങിയപ്പോൾ നമ്മൾ ആരും അറിയുകയും അനുഭവിക്കുകയും ചെയ്ത ഒരു വിശ്വാസമാണ്. എന്താണെന്നറിയോ, അള്ളാഹുവാണ് എന്റെ റബ്ബ്, അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് രോഗങ്ങൾ വന്നപ്പോൾ ആ രോഗങ്ങളുടെ പേരിൽ ഞാൻ ചികിത്സ തേടി പലയിടത്തും അലഞ്ഞു നടന്നപ്പോൾ അവിടങ്ങളിൽ നിന്നൊക്കെ ചികിത്സ ലഭിക്കാതെ എന്റെ കുഞ്ഞിനെയും കൊണ്ടോ എന്നെയും കൊണ്ടോ ആശുപത്രിയിൽ നിന്നും മറ്റൊരാശുപത്രിയിലേക്ക് ഞാൻ ഓടി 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 അലഞ്ഞപ്പോൾ, അതല്ലെങ്കിൽ എനിക്ക് ജീവിത പ്രയാസങ്ങളുടെ കഷ്ടതകളുടെ നഷ്ടങ്ങളുടെ പ്രാരാബ്ദങ്ങളുടെ പ്രയാസങ്ങളുടെ ഒക്കെ നടുക്കയത്തിൽ കടന്ന് മുങ്ങിത്താണപ്പോൾ എന്നെ സംരക്ഷിക്കാനും സഹായിക്കാനും സമാധാനിപ്പിക്കാനും ആരുമില്ലാതിരുന്നപ്പോൾ എന്റെ അള്ളാഹു എനിക്ക് ആശ്വാസം നൽകി, എന്റെ റബ്ബ് എന്നെ പരിപാലിച്ചു, എന്റെ റബ്ബ് എന്നെ തിരിഞ്ഞു നോക്കി, ആരുടെ മുമ്പിലും കൈനീട്ടിട്ട് ആരും സ്വീകരിക്കാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ കരഞ്ഞു ദുആ ചെയ്തിട്ട് എന്റെ കാര്യങ്ങൾ നേടി. ആ അള്ളാഹു അവനാണ് എന്റെ റബ്ബ്, ആ അള്ളാഹു അവനാണ് എന്റെ റബ്ബ്. ഒന്നുമല്ലെങ്കിലും ഞാൻ എന്റെ പ്രയാസത്തെയും വിഷമത്തെയും ആരുടെയെങ്കിലും ഒക്കെ മുമ്പിൽ പോയി പറഞ്ഞിട്ട് ഒരു അല്പം ആശ്വാസം ലഭിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അത് കേൾക്കാൻ പോലും ആരും കൂട്ടാക്കിയില്ല. പക്ഷെ എന്റെ റബ്ബ് അവന്റെ മുമ്പിൽ ഞാൻ ഏത് പാതിരാത്രിയിൽ പോയി മുസല്ല വിരിച്ച് നമസ്കരിച്ച് ദുആരെന്ന് കരഞ്ഞ് എന്റെ ദുഃഖങ്ങൾ പറയുമ്പോഴും എന്റെ റബ്ബ് അത് കേൾക്കുകയാണ്, അള്ളാഹു അത് കേൾക്കുകയാണ്, എന്റെ റബ്ബ് എന്നെ കേൾക്കുന്നുണ്ടല്ലോ, ആ അള്ളാഹു അവനാണ് എന്റെ റബ്ബ്, ആ അള്ളാഹു അവനാണ് എന്റെ റബ്ബ് എന്ന് മാത്രമല്ല 360 ദിവസങ്ങളിൽ 330 ദിവസക്കാലവും ആ റബ്ബിന്റെ കൽപ്പനയ്ക്കെതിരായിട്ടാണ് ഞാൻ ജീവിച്ചത്. അള്ളാഹു പറഞ്ഞതുപോലെ ഞാൻ ജീവിച്ചില്ല, അള്ളാഹു പറഞ്ഞതുപോലെ ഞാൻ ജീവിച്ചില്ല, അവന്റെ കൽപ്പനയ്ക്കെതിരായ നിലയിൽ ഞാൻ ജീവിച്ചു. എനിക്ക് എന്റെ ചങ്ങാതിമാരുടെയും എന്റെ കൂട്ടാളികളുടെയും ബന്ധമായിരുന്നു വലുതും, അവര് പറഞ്ഞിടത്തേക്ക് ഞാൻ പോയി, അവര് വിളിച്ചിടത്തേക്ക് ഞാൻ പോയി, അനുസരണഘട്ടവനായി അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ട് 360 ദിവസത്തിൽ 330 ദിവസക്കാലവും ഞാൻ താമസിച്ചു ജീവിച്ചു. പക്ഷെ റമദാൻ എന്ന പവിത്രമായ ഒരു മാസത്തെ സമ്മാനിച്ചിട്ട് എത്ര വലിയ പാപിയാണെങ്കിലും ബാ എന്നെ റബ്ബ് എന്നെ വിളിച്ചു, അവനാണ് എന്റെ റബ്ബ്, അവനാണ് എന്റെ റബ്ബ്, അവന് ഈ പാപകർമ്മങ്ങളുടെ ഈ തെറ്റുകുറ്റങ്ങളുടെ പാപഭാരങ്ങളും അതിന്റെ അഴുക്കുകളും ദുർഗന്ധവും കറകളും ഒന്നും വകവെക്കാതെ ബാ എന്ന് വിളിച്ചു. യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസി ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, എന്റെ അടിമ എന്റെ അടിമ, അല്ലദീന അല്ലദീന, അല്ലാഹു പറയാ എന്റെ അടിമ ആരാടിമ, യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. സാധാരണ നമ്മൾ അർത്ഥം വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളുടെ വീട്ടിലൊരു പരിപാടി ഉണ്ടെങ്കിൽ ആ പരിപാടിയിലേക്ക് ആരെയൊക്കെയാണ് ക്ഷണിക്കാം, നാട്ടിലെ പ്രമുഖന്മാര് പ്രമാണിന്മാര് നാട്ടിൽ കാണാനുള്ളവർ നല്ല കുപ്പായം നല്ല ഡ്രസ്സും നല്ല വാഹനത്തിലൊക്കെ കയറി നമ്മുടെ വീട്ടിൽ ക്ഷണം സ്വീകരിച്ച് വന്നിറങ്ങുമ്പോൾ നാലാൾ കണ്ടാൽ തരക്കേടില്ല എന്ന് പറയുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ നോക്കിയാൽ നമ്മൾ ക്ഷണിക്കുക, അങ്ങനെയുള്ള ആളുകൾക്കാണ് നമ്മൾ കത്ത് കൊടുക്കുക. പിന്നെ നിവർത്തികേട് കൊണ്ട് ചിലപ്പം ചില ആളുകളെ നമ്മൾ ക്ഷണിച്ചു പോകും, വേറെ ചില ആളുകൾ ക്ഷണിക്കാതെ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും. നാട്ടുകാരെ നമ്മളെ കുറ്റം പറയുമല്ലോ എന്ന് വിചാരിച്ച് കണ്ണുരുട്ടിയിട്ട് ഓടാന്നൊക്കെ പറഞ്ഞിട്ടും നടക്കുന്നില്ലെങ്കിലും അവനെ മൂലക്കിരുത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ണാൻ കൊടുക്കും തിന്നാൻ കൊടുക്കും, ഇതൊക്കെ നമ്മൾ കാണുന്നത്.
എന്നാൽ എന്റെ രാജാതി രാജനായ രക്ഷിതാവ് അർഹമുർ റഹീമായ എന്റെ രക്ഷിതാവ് അവൻ അവന്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ അവന്റെ ദർബാറിലേക്ക് ക്ഷണിച്ചപ്പോൾ അവന്റെ പശ്ചാത്താപത്തിന്റെ കവാടം തുറന്നു വെച്ചുകൊണ്ട് അവന്റെ കാരുണ്യത്തിന്റെ കവാടം തുറന്നു വെച്ചുകൊണ്ട് അവങ്കലേക്ക് ക്ഷണിച്ചപ്പോൾ വള്ളമടിക്കുന്നവരെ മാറി നിൽക്കൂ എന്ന് പറഞ്ഞില്ല. ഞാൻ തുറന്നു പറഞ്ഞു പോവുകയാണ്, അള്ളാഹു എനിക്ക് മാപ്പ വരുമാറാകട്ടെ, എന്റെ സമുദായത്തെ അള്ളാഹു തിരിച്ച് ചിന്തിപ്പിക്കുമാറാകട്ടെ. പെണ്ണുപിടിയന്മാരെ മാറി നിൽക്കൂ എന്ന് പറഞ്ഞില്ല, കുറ്റവാളികളെ മാറി നിൽക്കൂ എന്ന് പറഞ്ഞില്ല. അള്ളാഹു പറഞ്ഞത്, പ്രിയപ്പെട്ടവരെ, കുറ്റവാളികളെ, സ്വന്തത്തോട് അക്രമം ചെയ്തു പോയവരെ, ജീവിതത്തിൽ പെട്ടുപോയവരെ, ജീവിതത്തിൽ പരീക്ഷണങ്ങളിൽ കുടുങ്ങിപ്പോയവരെ, എന്റെ അടിമകളെ, നിങ്ങളും എന്റെ അടിമയാണ്. ബാ ബാ ഞാൻ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഞാൻ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കാൻ തയ്യാറാണ്, എല്ലാവരോടും കാരുണ്യം ചെയ്യാൻ തയ്യാറാണ്. എന്റെ കരുണ, എന്റെ റഹ്മത്ത് എന്റെ കാരുണ്യം എല്ലാ ഇടങ്ങളിലും വ്യാപിച്ചു നിൽക്കുകയാണ്, പടർന്നു നിൽക്കുകയാണ്. എന്റെ കാരുണ്യത്തിൽ പെടാതെ ഒരു അടിമയും ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ എന്നെ വിളിക്കുകയും എന്നെ സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്ത എന്റെ റബ്ബ്, അവനാണ് എന്റെ റബ്ബ് എന്ന് പറയുകയും പ്രസംഗിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന ഞാന് മരിക്കാൻ കടക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും മലക്കുൽ മൗത്ത് വന്ന് അങ്ങോട്ട് വിളിക്കുന്ന സമയത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്നു. അവനാണ് യഥാർത്ഥത്തിൽ വിജയം. അള്ളാഹു കൊട്ടത്തെ നമ്മൾ പഠിച്ചു തരുമാറാകട്ടെ. ഫമൻ സുഹ്സിഹ അനിൽ നാരി വഉദ്ഖില ജന്ന ഫഖദ് ഫാസ് ഫമൻ സുഹ്സിഹ അനിൽ നാരി വഉദ്ഖില ജന്ന ഫഖദ് ഫാസ് അന്തിമമായ നിലയിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കളിയുടെ മികവ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പോസ്റ്റുകളുടെ ഇടയിലൂടെ സുഗമമായ നിലയിൽ ശത്രുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഒരു ബോള് കുന്തി അങ്ങ് അപ്പുറത്തിട്ടാൽ, തള്ളി അങ്ങ് അപ്പുറത്തിട്ടാൽ അവനാണ് വിജയി. അപ്പുറം കടക്കണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗം പ്രാപിക്കണം, അവനാണ് യഥാർത്ഥത്തിൽ വിജയി. لتبلغن في أموالكم وأنفسكم ولتسمعن من الذين أوتوا الكتاب من قبلكم ومن الذين أشركوا أذى كثيرا ജീവിതമെന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, ഖുർആനിന്റെ അഹലുകാരെ, തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകും, പരീക്ഷണങ്ങൾ ഉണ്ടാകും. ലത്തുബലവും നഫി അംബാലിക്കും, നിങ്ങൾക്ക് സാമ്പത്തികമായ പരീക്ഷണങ്ങൾ ഉണ്ടാകും. വഫി അംഫുസിക്കും, നിങ്ങൾക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടാകും, പരീക്ഷണം ഉണ്ടാകും. മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ പരീക്ഷണം, പ്രിയപ്പെട്ടത്, എന്തൊക്കെ പരീക്ഷണം. ഒരു ദിവസം രാവിലെ ഒന്ന് വെറുതെ പത്രം എടുത്ത് നോക്കിയാൽ എല്ലാ ദിവസവും പുതിയ അപ്പം ചുട്ടിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന പരസ്യപ്പലക പോലെ മുസ്ലിം ഉമ്മത്തിനെ ഞെക്കിക്കൊല്ലാൻ, പിഴിഞ്ഞു നശിപ്പിക്കാൻ, മുസ്ലിം ഉമ്മത്തിനെ കുറച്ച് പുറത്ത് ചാടിക്കാൻ പുതിയ പുതിയ നിയമങ്ങൾ പാസാക്കിയ വാർത്തയാ ഫ്രണ്ടിൽ നമ്മൾ കാണുക. ഞാനത് വായിച്ചു വായിച്ചു മടുത്ത് മാനസികമായ ഒരു സംഘർഷത്തിൽ അകപ്പെട്ടത് കൊണ്ട് അത്തരം വാർത്തകൾ പോലും നോക്കാറില്ല, കേൾക്കാറില്ല, പറയുന്നത് ഇഷ്ടമല്ല. കാരണം എന്താ, എല്ലാ രാത്രികളിലും ലതുബലൗന ഫീ അംവാലികും വഅൻഫുസികും വലതസ്മഉന്ന മിനൽ ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വമിനൽ ലദീന അശ്റഫു അദൻ കസീറ. ഫാസിസ്റ്റ് വിഭാഗത്തിൽ നിന്നും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും ഒരുപാട്. അല്ലാഹു പറയാം, ഖുർആനിൽ പറയാം, നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ട വിഭാഗം നിങ്ങൾക്കെതിരെ പടുത്തുയർത്തുന്ന പടക്കൂപ്പുകളിൽ നിന്നും നിങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായ നിലയിൽ അവരുടെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് കണ്ണുരുട്ടിക്കൊണ്ട് നിങ്ങൾക്കെതിരെ രൂപപ്പെടുത്തുന്ന നിയമങ്ങളുടെ ക്രൂരതകൾക്ക് മുമ്പിൽ നിങ്ങൾ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു പറയാണ്, സൂറത്ത് ആലി ഇമ്രാനിൽ പറയാം, അതൊക്കെ സ്വാഭാവിക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ കളിക്കളത്തിൽ മറിഞ്ഞു വീണ് കയ്യും കാലും പൊട്ടി പ്ലാസ്റ്റർ ഇട്ടു അല്ലെങ്കിൽ ഫ്രാക്ചറായി എന്ന് പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല അവൻ കളിയിൽ ജയിച്ചോ തോറ്റോ എന്നൊന്നും നമ്മൾ പരിഗണിക്കുന്നത്. ഇങ്ങനെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു പറഞ്ഞ് ആശുപത്രിയിലെ ഏതെങ്കിലും തീവ്ര പരിചരണ വിഭാഗത്തിൽ കടക്കുന്നവന്റെ ടീമിൽ മികവോടുകൂടി കളി ജയിച്ച് അപ്പുറം കടത്തിയ ഗോൾ എണ്ണി നോക്കിയപ്പോൾ ആ ടീമിനാണ് വിജയമെന്നാൽ അവർക്ക് ആ ട്രോഫി കിട്ടുക. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങൾ വരും, മാനസിക പ്രയാസങ്ങൾ വരും, ശാരീരിക പ്രയാസങ്ങൾ വരും, രോഗങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, കഷ്ടതകൾ വരും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ എന്ന ഒരു സത്യത്തെ, ഒരു തത്വത്തെ മറക്കാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഇതൊക്കെ താൽക്കാലികമായ ജീവിതത്തിൻ്റെത് മാത്രമാണ്. നമുക്ക് അന്തിമമായ നിലയിൽ വരാൻ പോകുന്ന കാലാകാലത്തെ ജീവിതം സ്വർഗീയമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചാൽ അവിടെ നമുക്ക് എന്നും വിജയിക്കാൻ സാധിക്കും, എന്നും വിജയിക്കാൻ സാധിക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബാക്കളും ലോകത്തിന്റെ ചരിത്രത്തിൽ അറിയപ്പെട്ട മഹത്തുക്കളല്ലേ, മഹാത്മാക്കളല്ലേ. അവരെ പോലെ ഭൂമിയിൽ കഷ്ടതകൾ അനുഭവിച്ചവർ വേറെ ആരാ ഉള്ളത്? പ്രിയപ്പെട്ടവരെ,
അവരെ പോലെ ത്യാഗം സഹിച്ചവർ ഭൂമിയിൽ വേറെ ആരാണുള്ളത്? അവർക്കെതിരെ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ സഹാബാക്കൾ അവര് പരീക്ഷണത്തിൽ അകപ്പെട്ടു, വിറവിറക്കപ്പെട്ടു, വിറപ്പിക്കപ്പെട്ടു. പ്രയാസങ്ങളെ പ്രയാസങ്ങൾ, കഷ്ടതകളെ കഷ്ടതകൾ, അവസാനം ഈ ഭൂമി ലോകത്തു നിന്നും ഒരു പക്ഷേ അവര് അന്തി ഉറങ്ങുന്ന കൊച്ചു കൂരയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മുഖം കാണാൻ വേണ്ടി കത്തിച്ചു വെക്കാൻ ഒരു വിളക്കോ വിളക്കിൽ ഒഴിക്കാൻ ഒരു എണ്ണയോ ഇല്ലാത്ത കൊടും ദാരിദ്ര്യത്തിന്റെ പിടിയിൽ ഈ ഭൂമിയിൽ നിന്നും അവർ വില പറഞ്ഞു. അവരുടെ വീട് പ്രകാശിക്കാൻ എണ്ണയില്ലാത്ത, വിളക്കുകളുടെ വെളിച്ചമില്ലാത്ത ഇരുട്ടിലാണ് അള്ളാഹുവിന്റെ വിധി ഉണ്ടായതെങ്കിലും അവര് പോയ കബറുകളിൽ അവർക്ക് വലിയ പ്രകാശം ലഭിച്ചു. അവര് പരലോകത്ത് സ്വർഗം എന്ന് പറയുന്ന കാലാകാലത്തെ സുഖഗേഹത്തിലേക്കാണ് ആനയിക്കപ്പെട്ടത്, സ്വാഗതം ചെയ്യപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മൂമിനീങ്ങളാണ്. നമ്മൾ സ്വർഗത്തിൽ വിശ്വസിക്കുന്നവരാണ്, നരകത്തിൽ വിശ്വസിക്കുന്നവരാണ്, അള്ളാഹു വിശ്വസിക്കുന്നവരാണ്, അവന്റെ ഹബീബായ മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കും വേണ്ടത് അവര് പോയതുപോലെ സ്വർഗലോകത്തേക്കുള്ള മടക്കയാത്രയാണ്, സ്വർഗലോകത്തേക്കുള്ള മടക്കയാത്ര. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ റമദാൻ നമ്മളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന മഹാഭാഗ്യമാണ് എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞു വെച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ റമദാനിന്റെ ഒരു പകലിൽ നോമ്പെടുക്കാൻ സാധിച്ചാൽ അതിന്റെ പ്രതിഫലം നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയിലെ മുഴുവൻ പ്രയാസങ്ങളെക്കാളും വളരെ വലുതാണ്. നമ്മൾ ഒരു പക്ഷേ നമുക്ക് ലഭിക്കാത്ത നിലയിൽ നമ്മുടെ ശത്രു സംഘങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുഖം മുഴുവൻ സുഖങ്ങളെക്കാളും വലുതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമുക്ക് നൽകപ്പെട്ട ഒരു നോമ്പിന്റെ പ്രതിഫലം കണക്കാക്കാൻ കഴിയാത്തതാണ്. രാത്രിയിലെ ഒരു റക്അത്ത് നമസ്കാരം, 20 റക്അത്ത് നമസ്കാരത്തിന്റെ സുന്നത്തായ മറ്റു ഇബാദത്തുകളുടെ പ്രതിഫലം ഈ ദുനിയാവിലുള്ള മുഴുവൻ സുഖങ്ങളെക്കാളും വലുതാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവർ പറയുമായിരുന്നു, റമദാൻ മാസത്തിന്റെ ഫറളായ നോമ്പിന്റെ ഒരു പകലിൽ ഏതെങ്കിലും ഒരു മുസ്ലിമിന് നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. നോമ്പ് നഷ്ടപ്പെടരുത്. നോമ്പ് നഷ്ടപ്പെടുക എന്നത് ഒരു ഫറളിനെ ഉപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇസ്ലാമിന്റെ 5 സ്തംഭങ്ങളിൽ ഒന്നാണ് നോമ്പ് എന്ന് പറയുന്നത്. റമദാൻ, ഈ റമദാൻ മാസത്തിലെ പകലിലെ നോമ്പ് ഫറളാണ്. ഫറളായ ഈ നോമ്പ് ഒരു മുസ്ലിമായ ആരോഗ്യമുള്ള ബുദ്ധിയുള്ള ഒരു ആണിനും പെണ്ണിനും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയാത്ത ഫറളാണ്. അത് നമ്മൾ തിരിച്ചറിയണം, അമൽ ചെയ്യണം, അതിനെ നോച്ചു വീഴ്ത്തണം. അതിൽ ഒരു പോരായ്മ വന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രമുഖ സഹാബി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു നോമ്പ് നഷ്ടപ്പെട്ടതിന് പകരമായി അതിനുശേഷം 330 ദിവസം, ഒരു വർഷം മുഴുവൻ നോമ്പെടുത്താലും ആ നോമ്പിന് പകരമേ ആവൂല എന്ന പ്രതിഫലത്തിന്റെ കാര്യത്തിൽ പകരമാവൂല. നിയമപരമായ നിലയിൽ ഒരു പക്ഷേ നമുക്കൊരു നോമ്പ് നഷ്ടപ്പെട്ടു പോയാൽ റമദാനിന് ശേഷം ആ നോമ്പിനെ കളാ കിട്ടാൻ കഴിയും. നിയമം കൊണ്ട് ഒരു പക്ഷേ അത് പൂർത്തീകരിക്കാൻ കഴിയുമെങ്കിലും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അതിന് തുല്യം നിൽക്കൂല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തങ്ങളുടെ സഹാബാക്കളും നമുക്ക് പഠിപ്പിച്ചു തരാം. അതുപോലെ തറാവീഹ് നമസ്കാരത്തിന്റെ ഫളായിൽ ശ്രേഷ്ഠത എത്രയാണ്? ഫറളായ നമസ്കാരങ്ങളും അതിന്റെ ജമാഅത്തായ നമസ്കാരങ്ങളുടെയും ശ്രേഷ്ഠത എത്രയാണ്? പ്രിയപ്പെട്ടവരെ, ഇതുവരെയും നമ്മൾ ജീവിച്ചു പോയ നമ്മളുടെ തെറ്റുകളുടെയും കുറ്റങ്ങളുടെയും ലോകത്തു നിന്നും പരിപൂർണമായി പശ്ചാത്തപിച്ച് നമ്മളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന നമ്മുടെ റബ്ബിങ്കിലേക്ക് നമ്മൾ മടങ്ങുക. അള്ളാഹു എനിക്ക് നിങ്ങൾക്കും അതിന് തൗഫീഖ് തരുമാറാകട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പറഞ്ഞു, അള്ളാഹു അറിയിക്കുന്നതായി, എന്റെ അടിമേ, നീ ഒരു പക്ഷേ പാപങ്ങൾ ചെയ്തു. ഹദീസിന്റെ വചനം അറബിയിലായതുകൊണ്ട് മലയാളത്തിൽ നമുക്ക് നേർക്ക് നേരെ അതിന് അർത്ഥം വെക്കാൻ കഴിഞ്ഞോണമില്ല. നീ അങ്ങനെ പാപം ചെയ്ത് അതിന്റെ അളവ് പരിശോധിച്ചപ്പോ അന്ന് ആകാശം മുട്ട നിന്റെ പാപം വളർന്നു. അല്ലെങ്കിൽ നീ പാപം ചെയ്ത് അതിനെ എണ്ണാൻ ശ്രമിച്ചപ്പോൾ കടലിലെ തിരമാലകളെ പോലെ എണ്ണാൻ കഴിയാത്തതായി മാറി. ആ വലിയ പാപ കൂരയുടെ മുമ്പിൽ നിന്ന് നീ ഇങ്ങനെ നിരാശപ്പെടുകയാണ്, ഇനി എന്നെ ആരാക്കാനാ, ഇനി എന്നെ ആര് സ്വീകരിക്കാനാ, ഞാൻ അത്രയും മോശക്കാരനായിപ്പോയി. ഒരു പക്ഷേ ഞാൻ പള്ളിയിൽ പോയാൽ ആളുകൾ കേൾച്ചുവോ? ഞാൻ പള്ളിയിൽ പോയാൽ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വന്നു, അയാൾ വല്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാനുമായി ഒറ്റയ്ക്ക് കുറെ സമയം സംസാരിച്ചു. എനിക്ക് നന്നാകണമെന്നുണ്ട്, പക്ഷേ ഞാൻ നന്നാകാൻ ആഗ്രഹിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ ആളുകൾ എന്നെ കളിയാക്കുന്നു, പരിഹസിക്കുന്നു, ദൂരം നിർത്തുന്നു, ഞാൻ എവിടെ പോകും? പ്രിയപ്പെട്ടവരെ, ശരിയാ, ഒരു പറ്റം ആളുകളുടെ മാനസികാവസ്ഥ ഇങ്ങനെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുതുസിയായ ഹദീസിലൂടെ പറഞ്ഞിരുന്നു,
ആശയവും അത് തന്നെയാണ്. നീ പാപം ചെയ്തു, തെറ്റ് ചെയ്തു, അറിയാണ്ടാണ്, ചിലപ്പോൾ അറിഞ്ഞിട്ടാണ്, കൂട്ടുകെട്ടിൽ കുടുങ്ങിയിട്ടാണ് തെറ്റുകുറ്റങ്ങൾ ചെയ്ത് അതിന്റെ വലിപ്പം നോക്കിയപ്പോൾ ആകാശമൊട്ട വലിയ പാപക്കൂമ്പനയുടെ മുമ്പിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ എണ്ണിയാലും എണ്ണിയാലും തീരാത്ത തെറ്റുകുറ്റങ്ങളുടെ മുമ്പിലാണ് നിൽക്കുന്നത്. എന്നെ ആര് സ്വീകരിക്കുമെന്ന ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ, വെപ്രാളത്തോടെ പള്ളിയിലേക്ക് വന്നാൽ ആരും കയറ്റുന്നില്ല, നല്ല ആളുകളോടൊപ്പം എന്നെ ഇരുത്തുന്നില്ല. എന്റെ അടിമയെ അള്ളാഹു പറയാ, പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്കും അള്ളാഹു കേൾക്കാനും അമൽച്ചയാണ് ഒപ്പിട്ടവരുമാറാകട്ടെ. അള്ളാഹു പറയാ, എന്റെ അടിമയെ വലാ ഉപാലി, ഞാനതൊന്നും പങ്കെടുക്കൂല, വലാ ഉപാലി, എനിക്കതൊന്നും പ്രശ്നമല്ല, നീ എത്ര തെറ്റിയതാലും എത്ര കുറ്റിച്ചില്ല ബാ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ ആ സഹോദരനെ, ആ ഒരു വാക്ക്, ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞിട്ട് ബാബോനെ ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കും, എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമാണ്, ഞാനും നീയും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്, ഞാൻ കുറച്ചു കാലം വെച്ച തൊപ്പി തലയെ കെട്ടും, അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി പരിശോധിക്കേണ്ടവൻ പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ നിന്റെ ഈ മനസ്സിന്റെ ശുദ്ധിയെക്കാളും എന്റെ അശുദ്ധിയായിരിക്കും അള്ളാഹു അതിന്റെ പേരിൽ എന്റെ തലയെക്കെട്ടെടുത്ത് കളയൂലേ, എന്റെ തൊപ്പി എടുത്ത് എറിയൂലേ, ഈ വാക്കുകളും പ്രസംഗങ്ങളും ഒക്കെ എടുത്ത് കളയൂലേ. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഉള്ളിലേക്കാണ്, അള്ളാഹു നോക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ശുദ്ധിയെ കാണുന്നുണ്ട്. ബാ, പടച്ചവന്റെ ഭവനം, അതിന്റെ വാതിലുകൾ എപ്പോഴും തുറന്ന് കിടക്കാൻ അവൻ സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ റമദാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു അവന്റെ അടിയാറുകൾക്ക് വേണ്ടിയിട്ട് സ്വർഗത്തിന്റെ എല്ലാ വാതിലുകളും തുറന്നു വെക്കുന്നു, നരകത്തിന്റെ എല്ലാ വാതിലുകളും അടയ്ക്കുന്നു. ഇനിയെങ്കിലും യബാദിയൽ ഖൈർ അഖ്ബിൽ വയബാദിയൽ ശർ അദബിർ, പടച്ചവൻ പറയും അവന്റെ അടിമകളോട് സ്നേഹത്തോടെ, ഇതുവരെ തെറ്റുകുറ്റങ്ങളിൽ കൂട്ടാളികളോടൊപ്പം പോയിരുന്ന അടിമയെ, ഇനി നീ അങ്ങോട്ട് പോകല്ലേ, ഇനി നീ അങ്ങോട്ട് പോകല്ലേ, ഇനി നീ അങ്ങോട്ട് പോകല്ലേ, ഇനിയെങ്കിലും നീ നന്മയുടെ ഈ മാർഗത്തിലേക്ക് ഓടി വരണേ, ഓടി വരണേ എന്ന് എല്ലാ ദിവസവും അള്ളാഹുവിന്റെ മലക്കുകൾ വിളിച്ചു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രങ്ങൾ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുവരെ നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെ കുറിച്ചിട്ട് ആത്മാർത്ഥമായി പടച്ചവന്റെ മുമ്പിൽ ഇരുന്ന് പശ്ചാത്തപിക്കണം, പുറത്തേറണേ റബ്ബേ എന്ന് പറയണം, പുറത്തു തരണേ റബ്ബേ, അഫു തരണേ പടച്ചവനെ, എന്നെയും നീ തിരിച്ചെടുക്കണേ പടച്ചവനെ എന്ന് നമ്മൾ ദുആ ചെയ്യണം. ഇനി അങ്ങോട്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നിന്ന് നല്ലതല്ലാത്ത ഒന്നും വരുത്, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നമ്മളിൽ നിന്ന് വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ തഖ്വയോടുകൂടി ജീവിക്കണം, സൂക്ഷ്മതയോടുകൂടി ജീവിക്കണം. നമസ്കാരാദി ഇബാദത്തുകൾ, ഫർളായ ഇബാദത്തുകൾ കൃത്യമായ നിലയിൽ നിർവഹിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധ പതിപ്പിക്കണം. നമസ്കാരത്തിന് മുമ്പും പിമ്പും ഒക്കെയുള്ള സുന്നത്തുകൾ നമ്മൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കണം. അതുപോലെ രാത്രിയിലെ തഹജ്ജുദ് തറാവിയുടെ നമസ്കാരം കൃത്യമായി നമ്മൾ പള്ളിയിൽ വന്ന് നമസ്കരിക്കാൻ ശ്രമിക്കണം. അതുപോലെ തഹജ്ജുദ് നമസ്കരിക്കണം. അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ഇസ്തിഗ്ഫാർ ചെയ്യണം, ദുആ ചെയ്യണം. പരിശുദ്ധ ഖുർആൻ നന്നായി ഓതാൻ ശ്രമിക്കണം. ദിക്റുകൾ വർദ്ധിപ്പിക്കണം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്തുകൾ വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. പരസ്പര സ്നേഹത്തോടെ കഴിയണം. വീട്ടിലും കുടുംബത്തിലുമൊക്കെ നല്ല പെരുമാറ്റങ്ങൾ നമ്മൾ കാഴ്ചവെക്കണം. എല്ലാവരോടും ചിരിക്കുകയും സന്തോഷത്തോടെ പെരുമാറുകയും പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മവാപ്പന്മാരോട് നല്ല നിലയിൽ പെരുമാറുകയും ചെയ്യണം. നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരോട്, സഹോദരി സഹോദരന്മാരോട് നല്ല നിലയിൽ പെരുമാറണം. നമ്മുടെ കുടുംബ ജീവിതം നന്നാക്കാൻ ശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ നിലയിലൊക്കെ നമ്മൾ നന്നാകാൻ ആഗ്രഹിച്ചാൽ അതിനുള്ള അവസരങ്ങൾ അള്ളാഹു ആവോളം തുറന്നിട്ടിരിക്കുന്ന വിശുദ്ധ മാസമാണിത്. ഈ മാസം പാഴാകരുത്, ഈ മാസം നഷ്ടപ്പെട്ടു പോകരുത്. ഈ മാസത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി അള്ളാഹുവിനോട് അകമെഴുന്ന് ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ശാരീരികമായ പ്രതിസന്ധികൾ പലതുമുള്ള നമ്മൾ പടച്ചവനോട് ചോദിക്കല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. രോഗങ്ങളെ കൊണ്ട് അള്ളാഹുവിനോട് കാവലിനെ തേടണം. രോഗം ഇതിൽ നിന്നും ഷിഫ അള്ളാഹുവിനോട് തേടി വാങ്ങിയെടുക്കണം. അതുപോലെ സാമ്പത്തിക പ്രയാസങ്ങളെ കൊണ്ട് പടച്ചവനോട് കാവൽ തേടണം. സാമൂഹികമായ, രാഷ്ട്രീയമായ, രാജ്യത്തിനകത്തും പുറത്തും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും പടച്ചവനോട് നമ്മൾ സഹായം തേടണം. അള്ളാഹുവിനോട് നമ്മൾ കാവൽ തേടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമദാനിലെ മഖ്ബൂലീങ്ങളായ നല്ല ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതം അള്ളാഹു ഇഷ്ടപ്പെട്ട നിലയിൽ ശുദ്ധമാക്കി കബൂലാക്കി തരുമാറാകട്ടെ. അനാവശ്യമായ എല്ലാ ചിന്തകളിൽ നിന്നും, ബന്ധങ്ങളിൽ നിന്നും, പ്രവർത്തനങ്ങളിൽ നിന്നും പടച്ചവൻ നമ്മളെ ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പുതിയ തലമുറയെ ദീനിയായ നിലയിൽ അള്ളാഹു വളർത്തി തരുമാറാകട്ടെ. നമ്മുടെ കുടുംബ ജീവിതങ്ങളിലൊക്കെ അള്ളാഹു ഐശ്വര്യവും ബർക്കത്തും തരുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ അള്ളാഹു തആല ഈമാനോടുകൂടി ജീവിപ്പിക്കുകയും അവസാനം ഈമാനോടുകൂടിയുള്ള മരണം നസീബാക്കുകയും ചെയ്യുമാറാകട്ടെ. അവസാനം നമ്മളെല്ലാവരെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ചുകൂടി സന്തോഷിപ്പിക്കുമാറാകട്ടെ. وآخر دعوانا أن الحمد لله رب العالمين.